Hi friends, welcome back to Ajontrick. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഫിഷിംഗ് വീഡിയോ ഒന്നുമല്ല. നമ്മളൊരു ഷോപ്പിലോട്ട് പോവുകയാണ്. കുറച്ച് ലൂറും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഷോപ്പിൻ്റെ പേര് ഫാർമേഴ്സ് ഹബ്ബ് എന്നാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് വെള്ളയാണി പാലപ്പൂർ എന്ന ഒരു പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ആവശ്യമുള്ളവർ അതിൽ കയറി പോകേണ്ടതാണ്. എന്തായാലും ഷോപ്പിൻ്റെ ഫുൾ ഡീറ്റെയിൽ എന്തായാലും നമുക്ക് വീഡിയോ കണ്ടിട്ട് വെച്ച് വരാം. ഓക്കെ ഗൈസ്, നമ്മളെ വെള്ളയാണി ഷോപ്പിലോട്ട് പോകുന്ന വഴിയാണ്. ഇവിടെയൊക്കെ മഴ പെയ്തിട്ട് ഫുള്ള് പാടങ്ങളായിരുന്നു. ഫുള്ള് വെള്ളം കാരണം കൃഷിയെ മൊത്തം നശിച്ചിട്ടുണ്ട്. ഇതാണ് വെള്ളയാണി കായൽ. ഇത് കായലല്ല കേട്ടോ, ഇത് വെള്ളപ്പൊക്കത്തിൽ വെള്ളം ഫുള്ളായി കിടക്കുകയാണ്. അങ്ങനെ കേസ് നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഷോപ്പിൻ്റെ ഫ്രണ്ട് ഏരിയയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ട് പോവാം. എന്തായാലും നല്ല ലോറുകൾ, നല്ല കളക്ഷനുള്ള ഒരു ഷോപ്പാണത്. അങ്ങനെ ഷോപ്പിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ കയറിയിട്ടുണ്ട്. എന്തായാലും ഫിഷിങ്ങിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ എന്തായാലും സെറ്റിംഗ് ഒരു സെക്ഷൻ അനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഫ്രോഗ് ഒരു സെക്ഷൻ, ലൂറുകൾ ഒരു സെക്ഷൻ, ടോപ്പ് വാട്ടർ, ഡീപ്പ് വാട്ടർ എല്ലാം ഇതൊക്കെ കാണുന്ന ലൂറുകളാണ്. എല്ലാ കമ്പനി വെറൈറ്റിൻ്റെ ലൂറുകളൊക്കെ ഉണ്ട്. ലുക്കാന, ഹവാസ്, അങ്ങനെ നല്ല നല്ല ബ്രാൻഡ് ലൂറുകളൊക്കെ ഉണ്ട്. ഗേസ് ഈ കാണുന്നത് ശ്രിമ്പിൻ്റെ സെക്ഷനാണ്. അപ്പോൾ എല്ലാ ഐറ്റം ശ്രിമ്പുകൾ അവിടെ ഉണ്ട്. ഇത് കാണുന്നത് ഇപ്പോൾ കംപ്ലീറ്റ് ലൂറാണ്. നല്ല നല്ല ലൂറ് ക്വാളിറ്റി, നല്ല ലോ ക്വാളിറ്റി മുതൽ ഹൈ ക്വാളിറ്റി വരെ ലൂറുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ എനിക്ക് ആവശ്യമുള്ള ലൂറെ ഞാൻ തിരയാണ്. എന്നാലും ഇപ്പോൾ ഒരു പോപ്പർ എടുക്കണം, പിന്നെ ഒരു ലൂർ എടുക്കണം. അപ്പോൾ അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അങ്ങനെ ഞാൻ ഒരു ലൂർ എടുത്തിട്ടുണ്ട്. പോപ്പറാണ്, ആൾക്കോരെ. പിന്നെ ലീഡർ ലൈൻ എടുത്തിട്ടുണ്ട്. ഒരു ലൂർ ബോക്സ് എടുത്തിട്ടുണ്ട്. മെഗാബാരയുടെ ഒരു ലൂറ്, നല്ല അടിപൊളി ലൂർ എടുത്തിട്ടുണ്ട്. GT ബുള്ളറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വാങ്ങിച്ച ലൂറുകളാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. എന്തായാലും അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.